ഹരേ കൃഷ്ണ. ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഗാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 2 ദിവ്യത്വവും ദിവ്യസേവനവും. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച ധേയഃ പൂജ്യശ്ച നിത്യദാ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച ധേയഃ പൂജ്യശ്ച നിത്യദാ. ഹരേ കൃഷ്ണ. തസ്മാത് ആകയാൽ, ഏകേന ഒരുവനാൽ, മനസ മനഃശ്രദ്ധ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, സത്വതാം ഭക്തരുടെ പതി സംരക്ഷകൻ, ശ്രോതവ്യ ശ്രവിക്കേണ്ടതാകുന്നു, കീർത്തിത്യ പ്രകീർത്തിക്കേണ്ടതാകുന്നു, ച ധ്യേയ സ്മരിക്കേണ്ടതാകുന്നു, നിത്യത നിരന്തരമായി. വിവർത്തനം ഭാവാർത്ഥം എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ള ശ്ലോകങ്ങളിൽ എന്താണ് കണ്ടത്? നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മള് വർണ്ണ ആശ്രമ വ്യവസ്ഥ അത് യഥാപ്രകാരം പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ സംസിദ്ധിർ ഹരിദോഷണം, അല്ലെ, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരമുള്ള ജീവിതം ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. നമ്മൾ കണ്ടു, അല്ലെ, നമ്മളെ എന്താ പറയാ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒരുപാട് നമ്മൾ ഇന്ദ്രിയ സംതൃപ്തി ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ കണ്ടു. അപ്പോ നമ്മൾ ഒരു കുടുംബമായിട്ട് പോവുകയാണെങ്കിലും എന്ത് തന്നെയായാലും ഭഗവാനാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്, അല്ലെ. അങ്ങനെയുള്ള ഭക്ത സംരക്ഷകനായുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കാനും പ്രകീർത്തിക്കാനും സ്മരിക്കാനും ആരാധിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മള് അതിന് സമയം കണ്ടെത്തണം എന്ന് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞു ആരിൽ നിന്നാണ് ശ്രവിക്കേണ്ടത്? നേരത്തെ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു, ഭാഗവത, അല്ലെ, വ്യക്തി ഭാഗവതോ
ശ്രീമദ് ഭാഗവതവും രണ്ടുണ്ട് അല്ലെ. വ്യക്തി ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത്തരത്തിൽ ഭാഗവതനായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് ഒരിക്കലും എന്താണ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരുമാന മാർഗമായിക്കൊണ്ട് ഭാഗവതം പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരാളിൽ നിന്ന് ആവരുത് നമ്മൾ ഭാഗവതം ശ്രവിക്കേണ്ടത്. ഒരു വ്യക്തി ഭാഗവതനിൽ നിന്ന്, ശ്രീ ശുകദേവ ബ്രഹ്മർഷിയുടെ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ ഭാഗവതം ശ്രവിക്കാനായിക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രവിക്കണം. അങ്ങനെയാണ്, അത്തരത്തിലുള്ള ശ്രവണമാണ് ഇവിടെ പറയുന്നത്. ആവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച് നിരപേക്ഷ സത്യ സാക്ഷാത്കാരം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാകയാൽ അത് നിശ്ചയമായും സർവപ്രകാരത്തിലും നിർവഹിക്കണം. മുകളിൽ സ്ഥാപിച്ച ഏത് വർണ്ണ ആശ്രമ ധർമ്മ സമ്പ്രദായത്തിനും ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന എന്നീ 4 പ്രവർത്തനങ്ങൾ പൊതുകർമ്മങ്ങളാകുന്നു. ഈ ജീവിത തത്വ അഭാവത്തിൽ ആർക്കും നിലനിൽപ്പില്ല. ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ ഈ 4 വിധ തത്വകർമ്മങ്ങളും ഉൾപ്പെടുന്നു. വിശേഷിച്ചും ആധുനിക സമൂഹത്തിൽ സർവ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ശ്രവണ കീർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. മാനവ സമൂഹത്തിൽ സാമൂഹ്യ പദവിയിലുള്ള ഏതൊരു വ്യക്തിയെയും സത്യമായോ അസത്യമായോ വർത്തമാന പത്രങ്ങൾ പുകഴ്ത്തിയാൽ അയാൾ അധികം താമസിയാതെ പ്രശസ്തനായിത്തീരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നിരപേക്ഷ സത്യ സാക്ഷാത്കാരം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാകുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യണം, ഈ 4 കാര്യങ്ങൾ ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന, ഈ 4 കാര്യങ്ങൾ ഏത് വർണ്ണാശ്രമ വ്യവസ്ഥയിലുള്ളവർക്കും ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നു അല്ലെ. 4 വർണ്ണത്തിലും 4 ആശ്രമത്തിലും ഉള്ളവര് ഇതൊരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഇത് പൊതുകർമ്മങ്ങളാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ എല്ലാവരും ഈ 4 കാര്യങ്ങൾ ജീവിതത്തിൽ ഒരു അമാന്തവും കൂടാതെ നമ്മൾ ചെയ്യേണ്ടതാണ്. ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ ഈ 4 വിധ ജീവിത തത്വങ്ങളും ഉൾപ്പെടുന്നു. വിശേഷിച്ചും ആധുനിക സമൂഹത്തിൽ സർവ്വ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ശ്രവണ കീർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. എല്ലാം എങ്ങനെയാണ് വരുന്നത്, കേൾവി അല്ലെ, ശ്രവണവും കീർത്തനവും അതിനെ ആശ്രയിച്ചാണ് ഈ ആധുനിക കാലത്ത് എല്ലാം നടന്നു പോകുന്നത്. അങ്ങനെയാണ്. അതായത് ഇവിടെ നമ്മൾ മറ്റ് സാധാരണ മനുഷ്യർ പ്രകീർത്തിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ ഇനി പറഞ്ഞു വരുന്നത്. മാനവ സമൂഹത്തിൽ സാമൂഹ്യ പദവിയിലുള്ള ഏതൊരു വ്യക്തിയെയും സത്യമായോ അസത്യമായോ വർത്തമാന പത്രങ്ങൾ പുകഴ്ത്തിയാൽ അയാൾ അധികം താമസിയാതെ പ്രശസ്തനായി തീരുന്നു. ചിലപ്പോഴൊക്കെ ഒരു പ്രത്യേക പാർട്ടിയുടെ നേതാക്കളെ ദിനപത്ര പ്രചാരണത്തിലൂടെ പരസ്യപ്പെടുത്തുന്നു. ക്രമേണ അയാൾ അത്തരം പ്രതിഷ്ഠാപന മാർഗങ്ങളിലൂടെ പ്രശസ്തനായി തീരുന്നു. എന്നാൽ അയോഗ്യനായ ഒരു വ്യക്തിയുടെ അത്തരം വ്യാജ ഗുണവർണ്ണന പ്രചാരണങ്ങൾ അയാൾക്കോ സമൂഹത്തിനോ യാതൊരു നന്മയും വരുത്തുന്നില്ല. അത്തരം പ്രചാരണങ്ങൾ താൽക്കാലികമായ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെങ്കിലും സ്ഥായിയായ യാതൊരു ഫലവും ഉളവാക്കുന്നില്ല. ആകയാൽ അത്തരം പ്രവർത്തനങ്ങൾ സമയം പാഴാക്കലാകുന്നു. ഇപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇന്നത്തെ കാലത്ത് അല്ലെ പത്രത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ എന്താണ് വൈറൽ ആവലാണ് അല്ലെ. ശരിക്കും എന്തെങ്കിലും എന്താണ് പറഞ്ഞ ആവശ്യമില്ലാതെ ഇല്ലാത്ത ഒന്നിനെ പോപ്പപ്പ് ചെയ്തിട്ട് അല്ലെ വളരെ എന്താ പറയാ വിപുലീകരിച്ചങ്ങ് കാണിക്കും. ആരെങ്കിലും ഒക്കെ എന്താ പറയാ പ്രശസ്തനാക്കും. അതുപോലെ എന്താ കുറച്ചുനാൾ അവർ പ്രശസ്തനാകും, പിന്നെ എന്താണ് അതുപോലെ ഇടിയും അല്ലെ. എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് അതേപോലെ നെഗറ്റീവ് ആണ് വരിക. അപ്പൊ ഈ ഒരു പ്രശസ്തി അല്ലെങ്കിൽ ഈ ഒരു ശ്രവണ കീർത്തനം കൊണ്ട് എന്താണ് ചെയ്യുന്ന ആൾക്കും ഗുണമില്ല, ആ വ്യക്തിക്കും ഗുണമില്ല. ആ രീതിയിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആക്ച്വലി ആരെയാണ് നമ്മൾ പ്രകീർത്തിക്കേണ്ടത്, ആരെയാണ് നമ്മൾ പ്രശസ്തനാക്കേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് അല്ലെ. അങ്ങനെ പ്രശസ്തനാക്കുമ്പോ ആ ഭഗവാനല്ല നമുക്കാണ് ഗുണം അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് യഥാർത്ഥത്തിൽ പ്രശസ്തനാക്കേണ്ടത് ഭഗവാനെയാണ്. അപ്പൊ ചെയ്യുന്ന ആളിനും ഗുണമാണ്, കേൾക്കുന്നവർക്കും ഗുണമാണ്. അങ്ങനെ ഭഗവാനെ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ 2 കൂട്ടർക്കും അത് ഗുണമാണ്. അതായത് ഭക്തിയിൽ 2 പേർക്കും ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഭഗവാനെ കുറിച്ച് പറയുന്നയാൾക്കും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നയാൾക്കും ഒരുപോലെ ഭക്തിയിൽ പുരോഗമിക്കാൻ കഴിയും. പക്ഷെ സമൂഹത്തിൽ ഇവിടെ പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആരെങ്കിലും നമ്മൾ പ്രകീർത്തിച്ചാൽ ആ പ്രകീർത്തിക്കുന്ന ആളിനും ഗുണമില്ല, ആ വ്യക്തിക്കും ഗുണമില്ല, അല്ലെ കേൾക്കുന്നയാൾക്കും ഗുണമില്ല. ആകയാൽ അത്തരം പ്രവർത്തനങ്ങൾ സമയം പാഴാക്കലാകുന്നു. പ്രത്യക്ഷമായ സർവ്വതും സൃഷ്ടിച്ച പരമദിവ്യോത്തമ പുരുഷനെയാണ് ഗുണവർണ്ണനം ചെയ്യേണ്ടുന്ന യഥാർത്ഥ പൊരുൾ. ആ ഭാഗവത ഗ്രന്ഥത്തിന്റെ ജന്മാദ്യസ്യ, ഈ ഭാഗവത ഗ്രന്ഥത്തിന്റെ ജന്മാദ്യസ്യ എന്ന ശ്ലോകാരംഭം മുതൽ ഈ സത്യത്തെ സവിസ്തരം പ്രതിപാദിക്കുന്നു. മറ്റുള്ളവരെ പ്രശംസിക്കാനും അത് ശ്രവിക്കാനുമുള്ള പ്രവണതയെ പരമാത്മാവിന്റെ യശപ്രഖ്യാപനത്തിലേക്ക് തിരിച്ചുവിടണം. അങ്ങനെ ചെയ്താൽ അത് ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യും. അപ്പോ ഈ ഭാഗവതത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ജന്മാദ്യസ്യ യഥോന്വയ അത് പറഞ്ഞ് തുടങ്ങുന്നുണ്ട് അല്ലെ. ആ ഒരു ശ്ലോകത്തിന്റെ ആരംഭം തൊട്ട് തന്നെ മനസ്സിലാക്കി തരുന്നു നമുക്ക് ഭഗവാനാണ് യഥാർത്ഥത്തിൽ എന്താണ് പ്രകീർത്തിക്കപ്പെടേണ്ട വ്യക്തി എന്ന്. അപ്പോ നമുക്ക് ആരെങ്കിലും ഒക്കെ പ്രകീർത്തിക്കാൻ അല്ലെങ്കിൽ ആരെ കുറിച്ചെങ്കിലും ഒക്കെ സംസാരിക്കാൻ ഒരു താല്പര്യമുണ്ട്. അപ്പൊ ആ താല്പര്യം നമ്മൾ എന്തിലേക്ക് ചേഞ്ച് ചെയ്യണം, സ്വിച്ച് ചെയ്യണം, നമ്മളെ ഭഗവാനെ പ്രകീർത്തിക്കുന്നതിലേക്ക് സ്വിച്ച് ചെയ്യണം, അതിലേക്ക് തിരിച്ചുവിടണം. അങ്ങനെ ചെയ്താൽ അത്
ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. യദനുധ്യാസിനായുക്താ കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോപിദാസ്തസ്യ കോ ന കുര്യാൽ കഥാരതിം. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യാസനായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി ഹരേ കൃഷ്ണ. ഞാൻ ഒരു പ്രാവശ്യം ചൊല്ലിത്തരാം, എന്നിട്ട് ചൊല്ലിക്കോളൂ. കാരണം ചിലർക്ക് നന്നായിട്ട് ചൊല്ലാൻ അറിയായിരിക്കും, ചിലർക്ക് അതുപോലെ അറിയണം എന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഞാൻ ചൊല്ലിത്തരാം, അപ്പൊ ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദനുധ്യാസിനായുക്താഃ കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോപിദാസ്തസ്യ കോ ന കുര്യാൽ കഥാരതിം. യൽ ഏത് അനുധ്യ സ്മരണം അസിന ഖഡ്ഗം യുക്തഃ സജ്ജീകരണത്തോടു കൂടി കർമ്മഫലം ഉണ്ടാക്കുന്ന പ്രവർത്തനം ഗ്രന്ഥി കുരുക്ക് നിബന്ധനം അന്യോന്യം പിണയ്ക്കുക ചിന്തന്തി ഛേദിക്കുക കോപിത വിവേകിയായ ബുദ്ധിയുള്ള തസ്യ ഭഗവാന്റെ കഹ് ആരാണ് ന ഇല്ല അല്ല കുര്യാൽ ചെയ്യും കഥാ സന്ദേശങ്ങൾ ഹൃദിം ശ്രദ്ധ വർത്തനം ഭാവാർത്ഥം എത്തി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിജി. പരമദിവ്യോത്തമ പുരുഷ സ്മരണത്താൽ ബുദ്ധിമാനായ മനുഷ്യൻ കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുന്നു. ആകയാൽ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത്? അപ്പോ ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമാനായ മനുഷ്യൻ എന്ത് ചെയ്യാണ്? കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മബന്ധങ്ങളെ ഛേദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഭഗവാന്റെ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? നമ്മുടെ കർമ്മബന്ധങ്ങളുടെ എല്ലാ കുരുക്കിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുന്നു. ആകയാൽ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എന്തിനു ശ്രദ്ധ ഉണ്ടാകും? ഭഗവാന്റെ സ്മരണത്തിൽ, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനും ഒക്കെ എല്ലാവർക്കും ശ്രദ്ധ ഉണ്ടാകും, എല്ലാവരും ആഗ്രഹിക്കും. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിജി. കർമ്മഫലത്തിന്റെ പ്രവർത്തന പ്രതിപ്രവർത്തനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആത്മീയ സ്ഫുലിംഗം ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കുരുക്കിനെ നിശ്ചയമായും ഛേദിക്കണം. ഇതെന്താ പറഞ്ഞു തരുന്നത്? കർമ്മഫലത്തിന്റെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അതായത് ഒരു വൈരാഗ്യം വന്നിട്ടുള്ള വ്യക്തി, അതാണ് വിരക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വ്യക്തി. അപ്പൊ ആ വ്യക്തി എന്താഗ്രഹിക്കും? എല്ലാ കർമ്മ പ്രവർത്തനങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ ആഗ്രഹിക്കും. അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ഒരാൾ ആത്മീയ സ്ഫുലിംഗം ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത് എന്താണിത്? ആത്മീയ സ്ഫുലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവാത്മാവാണ്, അല്ലെ? അത് ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്കൊരു ശരീരം, ഈ ഭൗതിക പ്രകൃതിയാൽ ഉണ്ടായിട്ടുള്ള ഒരു ശരീരത്തിനകത്തേക്ക് വരുന്നതാണ്. അപ്പൊ ഒരു ജീവാത്മാവ് ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുരുക്കിനെ നിശ്ചയമായും ഛേദിക്കണം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ജീവിതത്തിലുള്ള എല്ലാ ബന്ധങ്ങളും എങ്ങനെ വന്നിട്ടുള്ളതാണ്? ഈ ശരീരത്തെ സംബന്ധിക്കുന്നതാണ്, അല്ലെ? അച്ഛൻ, അമ്മ, സഹോദരങ്ങള്, ഭർത്താവ്, കുട്ടികൾ ഒക്കെ നമുക്ക് ഈ ശരീര സംബന്ധിയായിട്ടുള്ള ബന്ധമാണ്. അതാണ് ഇവിടെ പറയുന്നത്, ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കുരുക്കിനെ നിശ്ചയമായും ഛേദിക്കണം. അപ്പൊ ഇവരോടൊക്കെ ഇഷ്ടക്കേട് വേണമെന്നല്ല, അവരോടൊക്കെ എന്ത് വേണ്ടതില്ല? അറ്റാച്ച്മെന്റ് വേണ്ടതില്ല, മാനസികമായ അറ്റാച്ച്മെന്റ്. ഇപ്പൊ അവരെ വിളിച്ചില്ലെങ്കിൽ വിഷമമുണ്ടാവുക, അല്ലെങ്കിൽ അവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? അത് വേണ്ടതില്ല. നമ്മുടെ മുന്നിൽ എന്താണോ കർമ്മം വരുന്നത് അത് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ചെയ്താൽ മാത്രം മതിയാവും. കർമ്മഫല പ്രവർത്തന ചക്രത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെയാണ് മുക്തി അർത്ഥമാക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മുക്തി താനേ വന്നു ഭവിക്കുന്നു. പരമപുരുഷന്റെ സർവ്വലീലകളും ഭൗതിക പ്രകൃതി ശക്തികൾക്ക് അതീതമാകയാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അവയൊക്കെ സർവാകർഷകങ്ങളായ ആത്മീയ പ്രവർത്തനങ്ങളാകുന്നു. പരമപുരുഷന്റെ ആത്മീയ കർമ്മങ്ങളുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതാകയാൽ ക്രമേണ ബദ്ധാത്മാവ് ആത്മീയമാവുകയും അനന്തരം ഭൗതിക ബന്ധങ്ങളെ പരമമായി ഛേദിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ നമ്മളോട് പറഞ്ഞു തരികയാണ്,
അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകളെ സ്മരിക്കുക, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മുക്തി എന്ന് പറയുന്നത് താനെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളിൽ വന്ന് ഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ചെയ്ത് തുടങ്ങുമ്പോൾ, അതായത് കുറച്ച് അഡ്വാൻസ്ഡ് ആവുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ ഈ ഭക്തിയുത സേവനമൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിച്ച് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പണ്ടുള്ളത്ര അറ്റാച്ച്മെന്റ് അപ്പോഴുണ്ടാവുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ, അതായത് വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ കാര്യമല്ല ഞാൻ പറയുന്നത്, തുടക്കത്തിൽ നാമം ജപിക്കുന്ന തുടക്കത്തിലുള്ള തന്നെ നമുക്കുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്നത്. അപ്പൊ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തുമാത്രം മുക്തി നമുക്ക് ലഭിക്കും അല്ലെ? നമ്മള് ഇതിന്നൊക്കെ വളരെയധികം ഡിറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും. അപ്പൊ അത് സ്വാഭാവികമായിട്ട് കിട്ടുകയാണ് ചെയ്യുക. അവയൊക്കെ സർവ്വ ആകർഷങ്ങളായ, അതായത് നമ്മുടെ എല്ലാ കർമ്മങ്ങളും എന്തായി വരും? ആത്മീയ പ്രവർത്തനങ്ങളായി മാറുന്നു എന്നാണ് പറയുന്നത്. പരമപുരുഷന്റെ കർമ്മങ്ങളുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടുകയാൽ ക്രമേണ ബദ്ധാത്മാവ് ആത്മീയമാകുന്നു. അങ്ങനെ ഭൗതിക ബന്ധങ്ങളെ പരമമായി ഛേദിക്കാൻ സാധിക്കുന്നു. ഭഗവാൻ ആരാണ്? അതീന്ദ്രിയനാണ് അല്ലെ? ഭഗവാനെ സംബന്ധിക്കുന്നതും എന്താണ്? അതീന്ദ്രിയമാണ്. അപ്പോ ഭഗവാന് വേണ്ടി നമ്മൾ എന്ത് ഭൗതികമായ ഒരു വസ്തു ഭഗവാന്റെ സേവനത്തിൽ എടുത്തുന്നോ അതൊക്കെ എന്തായി മാറും? ആത്മീയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഭൗതികമൊക്കെ എന്തായി മാറും? ആത്മീയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആകയാൽ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനം ഭക്തിയുത സേവനത്തിന്റെ ഉപജന്യമാകുന്നു. ഉപജന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനിക്കുക. ജന്യം എന്ന് പറഞ്ഞാൽ ജനിക്കുക അല്ലെ? ഉപജന്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒപ്പം അല്ലെ, എന്താ പറയാ, ബൈ പ്രോഡക്റ്റ് എന്ന് പറയും നമ്മൾ അല്ലെ? ഒരു പ്രോഡക്റ്റ് ഉണ്ടാവും, അതിന്റെ കൂടെ ഒരു ബൈ പ്രോഡക്റ്റ് ഉണ്ടാവും അല്ലെ? അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നതാണ് ഈ മോചനം എന്ന് പറയുന്നത്. മുക്തി ഉറപ്പാക്കാൻ ആത്മീയ പരിജ്ഞാന പ്രാപ്തി മാത്രം പര്യാപ്തമല്ല. അത്തരം ജ്ഞാനത്തെ നിശ്ചയമായും ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യണം. അങ്ങനെ പരമമായി ഭക്തിയുത സേവനം മാത്രം പ്രബലമാകണം. അപ്പോൾ മുക്തി സാധ്യമായി തീരും. ഫലകാംക്ഷികളുടെ പ്രവർത്തന കർമ്മം പോലും ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെടുകയാണെങ്കിൽ അവ മുക്തിയിലേക്ക് നയിക്കുന്നു. ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെട്ട കർമ്മത്തെ കർമ്മയോഗം എന്നും, അതേപോലെ ഭക്തിയുത സേവനത്തിൽ അനാവൃതമാക്കപ്പെട്ട പ്രായോഗിക ജ്ഞാനത്തെ ജ്ഞാനയോഗം എന്നും അഭിസംബോധന ചെയ്യുന്നു. എന്നാൽ അത്തരം കർമ്മയോഗത്തിൽ നിന്നും ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടതാകുന്നു ശുദ്ധ ഭക്തിയോഗം. എന്തെന്നാൽ ബദ്ധ ജീവിതത്തിൽ നിന്ന് മോചനം മാത്രമല്ല, അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുത സേവനത്തിന് സാധ്യമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് മുക്തി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മാത്രം മതി? ഭഗവാനെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മതി. ഇവിടെ കർമ്മയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെട്ട കർമ്മത്തെ കർമ്മയോഗ എന്ന് പറയുന്നു. അപ്പോ അതേപോലെ തന്നെ ഭക്തിയുത സേവനം ചെയ്താൽ അനാവരണം ചെയ്യപ്പെട്ട ജ്ഞാനത്തെ, അറിവിനെ, അതിനെ ജ്ഞാനയോഗ എന്ന് പറയുന്നു. പക്ഷെ ഇത് രണ്ടിന്റെ അപ്പുറത്താണ് ശുദ്ധ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അത് എല്ലാ കർമ്മവും ഭഗവാന് വേണ്ടി മാത്രം, അല്ലാതെ ഒരു കർമ്മവും ഞാൻ ചെയ്യില്ല. മറ്റേത് കർമ്മയോഗ എങ്ങനെയാണ് വരുന്നത്? നമ്മൾക്ക് എല്ലാം എന്താ പറയാ, നമ്മൾ അത്രയും ഭക്തിയിൽ ഉയരാത്തൊരു വ്യക്തിക്കാണ് ഈ കർമ്മയോഗ വരുന്നത് അല്ലെ? നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം, എനിക്കൊരു പായസം കുടിക്കണം, അപ്പൊ എന്ത് ചെയ്യും? ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് പായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ച് ഞാൻ കഴിക്കും അല്ലെ? അതാണ് കർമ്മയോഗ പറയുന്നത്. ഭക്തി യോഗ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ കർമ്മവും, എനിക്ക് ഒരു ആഗ്രഹങ്ങളും ഇല്ല, ഭഗവാൻ സംതൃപ്തിപ്പെടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അതാണ് ഭക്തി യോഗ പറയുന്നത്. അതാണ് അതീന്ദ്രിയ ഭക്തിയുത സേവനവും ഭഗവത് പ്രേമയുത സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുത സേവനത്തിന് സാധ്യമാണ്. അപ്പൊ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഭക്തിയോഗ. ആകയാൽ അല്പജ്ഞാനിയായ ശരാശരി മനുഷ്യന് ഉപരിയായ വിവേകമുള്ള ഏതൊരു മനുഷ്യനും ഭഗവത് ശ്രവണ കീർത്തന സ്മരണ ആരാധനകളിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ സദാ സ്മരിക്കണം. അതാണ് ഭക്തിയുത സേവനം. ഭക്തിനിഷ്ഠ പ്രഭാഷണം ചെയ്യാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അധികാരപ്പെടുത്തപ്പെട്ട വൃന്ദാവന ഗോസ്വാമിമാർ ഈ നിയമത്തെ കർശനമായി അനുവർത്തിക്കുകയും നമ്മുടെ ക്ഷേമത്തിനായി അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ അത്യധികമായ സാഹിത്യങ്ങൾ രചിക്കുകയും ചെയ്തു. മാത്രവുമല്ല, അവർ വ്യത്യസ്ത വർണ്ണ ആശ്രമ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന എല്ലാത്തരം ജനങ്ങൾക്കും ഉചിതമായ മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതവും അതുപോലെ മറ്റ് ആധികാരിക ധർമ്മശാസ്ത്ര അനുധാവനത്താൽ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അപ്പോ ഇവിടെ പറയുന്നു, അല്പജ്ഞാനിയായ ശരാശരി മനുഷ്യന് ഉപരിയായ വിവേകമുള്ള ഏതൊരു മനുഷ്യനും, അതായത് തീരെ ബുദ്ധിയില്ലാത്തവരുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. അല്പജ്ഞാനിയായ മനുഷ്യൻ, ശരാശരി മനുഷ്യന്റെ കാര്യമല്ല, അതിന് ഉപരിയായിട്ടുള്ള വിവേകമുള്ള ഒരു മനുഷ്യന് ഭഗവാന്റെ ശ്രവണ കീർത്തന സ്മരണ ആരാധനകളിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ സദാ സ്മരിക്കണം എന്ന് പറയുന്നു. അതാണ് ഭക്തിയുത സേവനം. അല്ലാണ്ട് നമ്മൾ ഓരോ ദിവസം ഓരോ അമ്പലത്തിൽ പോകുന്നതല്ല ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ ആരാധിക്കുക. അല്ലാണ്ട് എല്ലാ ദേവന്മാരെയും ആരാധിക്കുന്നതിനെ ഭക്തി എന്ന് പറയുന്നില്ല.
അപ്പൊ ഈ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനത്തിൽ നമ്മൾ ഏർപ്പെടുത്തുന്നതിനെയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഭക്തിനിഷ്ഠ പ്രഭാഷണം ചെയ്യാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അധികാരപ്പെടുത്തപ്പെട്ട വൃന്ദാവന ഗോസ്വാമിമാർ ഈ നിയമത്തെ കർശനമായി അനുവർത്തിക്കുമ്പോൾ വൃന്ദാവനത്തിലുള്ള ഗോസ്വാമിമാരൊക്കെ ഈ എന്താണോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്, ആ ചൈതന്യ മഹാപ്രഭുവിനാൽ അധികാരപ്പെടുത്തപ്പെട്ട ഗോസ്വാമിമാർ അല്ലെ, അവരാണ് ഇത് കർശനമായി അനുവർത്തിക്കുകയും നമ്മുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടി ഒരുപാട് പുസ്തകങ്ങൾ അല്ലെ, വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന എല്ലാ ജനങ്ങൾക്കും ഉചിതമായ മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതവും അതുപോലുള്ള മറ്റ് ആധികാരിക ധർമ്മശാസ്ത്ര അനുധാവനത്താൽ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ശ്രീമദ് ഭാഗവതം പോലെയുള്ള ആധികാരികമായ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് അവൈലബിൾ ആണ് അല്ലെ, ഗോസ്വാമിമാരൊക്കെ എഴുതിയ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഭക്തിരസാമൃത സിന്ധു ഇതൊക്കെ അവരൊക്കെ എഴുതി തന്നിട്ടുള്ളതാണ്, എങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കണം എന്ന് മനസ്സിലാക്കാനായിട്ട്. അതൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തുടക്കക്കാരെ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലാത്തവര് പഠിച്ചിട്ടുണ്ടാവും. പഠിക്കാത്തവര് പഠിക്കാൻ നമ്മളുടെ അടുത്ത് ക്ലാസ് ഒക്കെ അവൈലബിൾ ആണ്. ലെവൽ 2 ലെവൽ 3 ഉണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുശ്രൂഷോ ശ്രദ്ധാനസ്യ വാസുദേവ കഥാരുചിഃ സ്യാത്മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവനാത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ ശ്രദ്ധാനസ്യ വാസുദേവ കഥാരുചിഃ ശ്രദ്ധാനസ്യ വാസുദേവ സ്യാത്മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവനാത്. ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ. ശ്രദ്ധാനസ്യ ശ്രദ്ധയോടും ഔത്സുക്യത്തോടും വാസുദേവനോടുള്ള ആദരവോടെ കഥ സന്ദേശം രുചി പ്രതിപത്തി സ്യാദ് സാധ്യമാക്കി തീർക്കുന്നു. മഹത് സേവയ ശുദ്ധഭക്തി സേവനത്തിലൂടെ വിപ്രാഹ അല്ലയോ ദ്വിജ പുണ്യതീർത്ഥ സർവപാപങ്ങളിൽ നിന്നും വിമുക്തരായവർ നിഷേപവനാൽ എന്നാണ് കേട്ടോ, നിഷേപ അല്ല, നിഷേവനാൽ സേവനത്താൽ വർത്തം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവ പാപ നിർമുക്തരായ ശുദ്ധ ഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുവാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നു, അല്ലയോ ബീജ സന്യാസി ശ്രേഷ്ഠന്മാരെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു സർവ പാപ നിർമുക്തരായ ശുദ്ധ ഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് നമ്മൾ സേവനം ചെയ്യുമ്പോൾ അത് മഹത് സേവ എന്നാണ് പറയുന്നത്. അത്തരം സേവനങ്ങളിലൂടെ, അതായത് അത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. അപ്പൊ നമുക്ക് ആ ഒരു രുചി, അതായത് നമുക്ക് ഈ ഭഗവാന്റെ കഥകൾ കേൾക്കാനും അതിനൊക്കെയുള്ള രുചി നമുക്ക് കിട്ടുന്നത് നമ്മൾ ശുദ്ധ ഭക്തന്മാരെ സേവിക്കുമ്പോഴാണ് കിട്ടുന്നത് എന്ന് പറയുന്നു. അപ്പൊ അത്രയും വലിയ മഹത് സേവയാണത്. ഭഗവാന് സേവനം ചെയ്യുന്നതിനേക്കാൾ ഉപരിയാണ് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുമ്പോൾ കിട്ടുന്ന കാരുണ്യം എന്ന് പറയുന്നത്. ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്, അതിലും കാരുണ്യമാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക്. അപ്പൊ ആ ഭക്തന്മാർക്ക് എന്താണ് ശരിക്കും ആഗ്രഹം ഉണ്ടാവുക? എല്ലാവരെയും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മമൈ വംശോ ജീവലോകെ, അല്ലെ, ഒരു ജീവാത്മാവ് പോലും ഭഗവാന്റെ ശാശ്വത അംശമല്ലാത്തതായിട്ടില്ല. പക്ഷേ നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ പഠിച്ചതുപോലെ ഈ ജീവാത്മാവ്, ഈ ആത്മീയ സ്ഫുലിംഗം ഈ ഭൗതിക പദാർത്ഥവുമായിട്ട് ചേർന്ന് ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ അത് എന്ത് ചെയ്യുന്നു? അത് ഈ ഭൗതികതയിലുള്ള ഈ 3 ഗുണങ്ങളിൽപ്പെട്ട് ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു ആത്മീയ ആചാര്യൻ അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തൻ എല്ലാവരെയും ആരായിട്ടാണ് കാണുന്നത്? ഭഗവാന്റെ അംശങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഭഗവാന്റെ അംശങ്ങളെ എല്ലാവരെയും തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവരോടൊക്കെ ആ ഒരു കാരുണ്യമാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനോട് കുറിച്ച് കേൾക്കാനുള്ള ആ ഒരു രുചി, ആ ഒരു ആസക്തി അത് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എ.സി. ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവത് അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് അഥവാ ഭഗവത് നിയമലംഘനമാണ് ജീവാത്മാക്കളുടെ ബദ്ധ ജീവിതത്തിന് കാരണം. ദേവന്മാർ എന്നറിയപ്പെടുന്ന പരമപുരുഷന്റെ പരമ അധികാരത്തിന് എതിരായ ഒരു കൂട്ടരുണ്ട്.
ഭഗവത്ഗീത 16-ാം അധ്യായത്തിൽ അസുരന്മാരെ കുറിച്ച് സുവ്യക്തമായി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായി അസുരന്മാർ അജ്ഞതയുടെ അത്യന്ത അഗാധ തലത്തിൽ എറിയപ്പെട്ടിരിക്കുന്നതിനാൽ, നിന്ദ്യമായ മൃഗീയ ഭാവങ്ങളിൽ അത്രത്തോളം അധപതിച്ചിരിക്കുന്നതിനാൽ പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. പരമ ഇച്ഛയ്ക്കനുസരിച്ച് വിവിധ രാജ്യങ്ങളിലെ ഭഗവാന്റെ മുക്ത സേവകരുടെ കാരുണ്യത്താൽ ഈ അസുരന്മാർ ക്രമേണ ഈശ്വരാവബോധത്തിലേക്ക് സംശോധിതരാകുന്നു. അപ്പൊ ഇവിടെ ദേവന്മാർ എന്നൊരു അതായത് യഥാർത്ഥത്തിൽ ദേവന്മാർ അല്ല പറയുന്നത്, ദേവന്മാരെന്ന് സ്വയം ചിന്തിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അസുരന്മാരെയാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവത് അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് അഥവാ ഭഗവത് നിയമലംഘനമാണ് ബദ്ധ ജീവിതത്തിന് കാരണം അല്ലെ. നമുക്കൊരു ബദ്ധ ജീവിതം കിട്ടാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ ഒരു അസൂയ അല്ലെ, ഭഗവാന്റെ പൊസിഷനിൽ ഒരു അസൂയ, ഭഗവാനെ ചോദ്യം ചെയ്യുന്ന ഒരു ബുദ്ധി, അത് കാരണമാണ് നമ്മുടെ ബദ്ധ ജീവിതത്തിന് കാരണമായിട്ടുള്ളത് എന്ന് പറയുന്നു. ദേവന്മാർ എന്നറിയപ്പെടുന്ന പരമപുരുഷന്റെ പരമ അധികാരത്തിന് എതിരായ ഒരു കൂട്ടരുണ്ട്. അപ്പൊ ഭഗവാനെ അല്ല ആരാധിക്കേണ്ടത് എന്ന് കരുതുന്ന കൂട്ടര്. ഭഗവത്ഗീത 16-ാം അധ്യായത്തിൽ അസുരന്മാരെ കുറിച്ച് സുവ്യക്തമായി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ സ്വയം ദേവന്മാരായിട്ട് കണക്കാക്കുന്നവര് അവരാണ് അവര്. ജന്മജന്മാന്തരങ്ങളായി അസുരന്മാർ അജ്ഞതയുടെ അത്യന്ത അഗാധ തലത്തിൽ എറിയപ്പെട്ടിരിക്കുന്നതിനാൽ, നിന്ദ്യമായ മൃഗീയ ഭാവങ്ങളിൽ അത്രത്തോളം അധപതിച്ചിരിക്കുന്നതിനാൽ, അത്രയും മോശമായി അവര് അസുരന്മാരായിട്ട് മൃഗീയ ഭാവങ്ങളിലാണ് അവർ അധപതിച്ചു പോയിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അവർക്ക് ഒരറിവും ഇല്ല. ഭഗവാന്റെ പരമ ഇച്ഛയ്ക്കനുസരിച്ച് വിവിധ രാജ്യങ്ങളിലെ ഭഗവാന്റെ മുക്ത സേവകരുടെ കാരുണ്യത്താൽ, അതായത് ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യത്താൽ, അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ആര് ഈ സേവനം ചെയ്യുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ അല്ലെ. അത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് ഈ അസുരന്മാർ ക്രമേണ ഈശ്വര അവബോധത്തിലേക്ക് സംശോധിതരാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആസുരിക ബുദ്ധി ഉള്ളവർക്ക് പോലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തി ചെയ്യാനായിട്ട്, അതായത് ഭഗവാന് എതിരായിട്ട് നിൽക്കുന്ന ആസുരികമായ മനോഭാവമുള്ളവർക്ക് പോലും ഭക്തന്മാരായി മാറാൻ കഴിയും. അത് നമുക്ക് ശരിക്കും കാണാൻ കഴിയുന്നതാണ്. ശ്രീ പ്രഭുപാദരെ അമേരിക്കയിൽ പോയി ഹിപ്പികളായിട്ടുള്ള ആളുകൾ അല്ലെ, മദ്യപാനവും ഡ്രഗ്സ് അഡിക്ഷനും സ്ത്രീ അതായത് പരസ്ത്രീ സംസർഗവും ഒക്കെയുള്ള ആളുകളുടെ അടുത്താണ് ഭഗവാനെ കുറിച്ച് പോയി സംസാരിച്ച് അവരെയൊക്കെ ശുദ്ധ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോ അത്തരത്തിലുള്ള ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം നമുക്ക് വേറെയും ഉദാഹരണങ്ങളുണ്ട്. നാരദ ബ്രഹ്മർഷി മൃഗാരിയെ ഭക്തനാക്കി മാറ്റിയത് അല്ലെ. അതായത് ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹോ എന്ന് പറയുന്നത്, ഇത്രയും ഒരു സാധുവായിട്ടുള്ള അത്രയും ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ഒരാളിനോട് ഒരു ചെറിയ ഒരു സെക്കൻഡ് സമയത്തെ എന്താ പറയാ സാമീപ്യം ഒരു ഉണ്ടായാൽ മാത്രം തന്നെ ആ വ്യക്തിക്ക് ഭക്തനായി ഉയരാൻ സാധിക്കും. അത്തരം ഭക്തർ ഭഗവാന്റെ സഹചരന്മാരാകുന്നു എന്ന് മാത്രമല്ല, എപ്പോൾ അവർ മാനവ സമൂഹത്തെ നാസ്തികത്വത്തിൽ നിന്നും രക്ഷിക്കാൻ ആഗതരാകുന്നുവോ അപ്പോൾ സർവശക്തിമത്തായ അവതാരമായി ഭഗവത് പുത്രനായോ ഭഗവത് സേവകനായോ ഭഗവത് സഹചാരിയായോ ഒക്കെ അറിയപ്പെടുന്നു. അവരൊന്നും തന്നെ സ്വയം ഭഗവത് അവതാരങ്ങളായി തെറ്റായി അവകാശപ്പെടുന്നില്ല. അങ്ങനെ അവകാശപ്പെടുന്നത് ഈശ്വര നിന്ദയാണ്. അപ്പൊ ഇവിടെ പറയുന്നു അത്തരത്തിലുള്ള ഭക്തന്മാര് ശുദ്ധ ഭക്തന്മാര് മാനവ സമൂഹത്തിലേക്ക് വരുമ്പോൾ അവരെ എങ്ങനെയാണ് ഭഗവാന്റെ പുത്രൻ, നമുക്കറിയാം യേശുദേവനെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്? ദൈവപുത്രൻ എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവത് സേവകൻ, പ്രവാചകന്മാര്, ഭഗവത് സഹചാരി ഒക്കെ, അതായത് ഭഗവാന്റെ സഹചാരിയായിട്ടൊക്കെയാണ് അവർ അറിയപ്പെടുന്നത്. പക്ഷെ ആരും തന്നെ സ്വയം ഭഗവാനാണെന്ന് അവകാശപ്പെടാറില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ആരും തന്നെ ഞാൻ ഭഗവാനാണെന്ന് അവകാശപ്പെടാറില്ല. അങ്ങനെ അവകാശപ്പെടുന്നത് ഈശ്വര നിന്ദയാണ്. മാത്രവുമല്ല അത്തരം അസുരന്മാരുടെ ആസുര അനുവർത്തികൾ ഭഗവാൻ എന്ന് അഥവാ ഭഗവത് അവതാരം എന്ന അവകാശവാദക്കാരെ അംഗീകരിക്കുന്നു. അത്തരം അസുരന്മാരുടെ ആസുര അനുവർത്തികൾ അതായത് ചിലരെന്താണ് ഭഗവാനാണെന്ന് വിചാരിച്ച് ഭഗവാനാണെന്ന് പ്രഖ്യാപിക്കുന്നു അല്ലെ. അനുവർത്തികൾ ഭഗവാൻ എന്ന് അഥവാ ഭഗവത് അവതാരം എന്ന അവകാശവാദക്കാരെ അംഗീകരിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവത് അവതാരങ്ങളെ കുറിച്ച് സുവ്യക്തമായ പരിപൂർണ അറിവ് ലഭ്യമാക്കിയിട്ടുണ്ട്. ധർമ്മശാസ്ത്ര നിർണയങ്ങളാൽ സ്ഥിരീകൃതമാകാത്ത പക്ഷം ആരെയും ഭഗവാനായോ ഭഗവത് അവതാരമായോ അംഗീകരിക്കരുത്. ചിലരൊക്കെ കുറച്ചൊക്കെ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് അല്ലെ, ഭാഗവതം ഭഗവത്ഗീത ഒക്കെ കുറച്ചൊക്കെ പഠിച്ച് സ്വയം ഭഗവാനാണെന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളെ നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാം. അതൊന്നും പക്ഷെ എന്ത് പറയുന്നു, അംഗീകരിക്കപ്പെടുന്നതല്ല. നമ്മുടെ ശാസ്ത്രങ്ങളിൽ വ്യക്തമായിട്ട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കലിയുഗ കാലത്തിലുള്ള അവതാരം ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ് അല്ലെ. ഇനി അടുത്ത അവതാരം ആരതാണ്? കൽക്കി ആയിട്ടാണ് വരുന്നത് അല്ലെ. അല്ലാതെ വേറെ അവതാരങ്ങളെ കുറിച്ചൊന്നും ഭാഗവതത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോ സാധാരണ മനുഷ്യരെ ഞാൻ ഭഗവാനാണെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കരുത് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഭഗവത് ഭക്തരെ ഭഗവാനെ പോലെ തന്നെ ആദരിക്കണം. അത്തരം ഭഗവത് ഭക്തരെ മഹാത്മാക്കൾ എന്ന്
അഭിസംബോധന ചെയ്യുന്നു. അപ്പോ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ ഭഗവാനെ പോലെ ആദരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവർ ഭഗവാനാണെന്ന് പറയുന്നില്ല. പക്ഷെ എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ആദരിക്കുന്നത് അതുപോലെ ആയിരിക്കണം ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ ആദരിക്കേണ്ടത്. അങ്ങനെയുള്ള ഭഗവത് ഭക്തരെ മഹാത്മാക്കൾ എന്ന് അഭിസംബോധന ചെയ്യുന്നു. മാത്രവുമല്ല പ്രത്യേക സ്ഥല കാലത്തിനനുസരിച്ച് അവർ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. ഭഗവത് ഭക്തർ ജനങ്ങളെ ഭഗവാന്റെ ഭക്തരാകുന്നതിന് പ്രേരിപ്പിക്കുന്നു. അവരെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് അവർ ഒരിക്കലും അനുവദിക്കുകയില്ല. ധർമ്മശാസ്ത്രാനുസരണം ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാനാണ്. എന്നാൽ അദ്ദേഹം ഭക്തന്റെ ഭാഗമാണ് അഭിനയിച്ചത്. ഭഗവാനായി അദ്ദേഹത്തെ മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് കേൾക്കുന്ന മാത്രമല്ല, അദ്ദേഹം ചെവി പൊത്തുകയും വിഷ്ണു ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം സ്വയം ഭഗവാനായിരുന്നിട്ടും ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നതിനെ കർശനമായി വിലക്കിയിരുന്നു. ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുന്ന തത്വദീക്ഷയില്ലാത്ത വ്യക്തികളെ കുറിച്ച് പ്രതികൂലമായ മുന്നറിയിപ്പ് നൽകാനാണ് ഭഗവാൻ അപ്രകാരം പെരുമാറിയത്. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? ശുദ്ധ ഭക്തന്മാരെ ഭഗവാനെ പോലെ തന്നെ ആദരിക്കണം. പക്ഷെ അവരൊരിക്കലും ആരല്ല? ഭഗവാനല്ല. അവർ ഒരുപാട് ദിക്കിൽ പോയി പ്രഭാഷണം നടത്തും. അവരെന്താ പ്രഭാഷിക്കാം? ഭഗവാനെ ആരാധിക്കണം എന്നാണ് അവര് പ്രഭാഷണം ചെയ്യുന്നത്. ഒരിക്കലും എന്നെ ആരാധിക്കും അവര് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും അത് പറയില്ല. അപ്പൊ ഇവിടെ പറയുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാനാണെങ്കിലും ഭക്താവതാരമാണ്, അല്ലെ? ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അവതാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ട് തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ ഭഗവാനാണെന്ന്. പക്ഷെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഭക്തന്മാർക്ക് മനസ്സിലാവുന്നതാണ്, അല്ലെ? അവതാരം, അതായത് അത്രയും ശുദ്ധഭക്തിയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നതാണ് ഇത് ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന്. പക്ഷെ ചൈതന്യ മഹാപ്രഭു എവിടെയും ഞാൻ സ്വയം ഭഗവാനാണെന്ന് പറയാറില്ല. അഥവാ ആരെങ്കിലും അദ്ദേഹം ഭഗവാനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെവി പൊത്തി മഹാവിഷ്ണുവിനെ വിഷ്ണു എന്ന് നാമം ജപിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അതിന്റെ കാരണം പറയുന്നത് തത്വദീക്ഷ ഇല്ലാത്ത ആളുകള് സ്വയം ഭഗവാനാണെന്ന് പറയും. അതിനുള്ള പ്രതികൂലമായ, അതായത് ആ വ്യക്തികളെ കുറിച്ച് പ്രതികൂലമായ മുന്നറിയിപ്പ് നൽകാനാണ് ഭഗവാൻ അപ്രകാരം പെരുമാറിയത്. അപ്പോ ഇവിടെ ഈ കലികാലത്തിൽ ഭക്തന്മാരാരും തന്നെ ഭഗവാനാണെന്ന് സ്വയം പറയില്ല എന്ന് കാണിച്ചു തരികയാണ്. ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്ന് കാണിച്ചു തരികയാണ് ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നത്. ഈശ്വര അവബോധം പ്രചരിപ്പിക്കാനായി ഭഗവത് ഭക്തർ ആഗതരാകുമ്പോൾ ബുദ്ധിമാന്മാരായ ജനങ്ങൾ എല്ലാവിധത്തിലും അവരുമായി സഹകരിക്കണം. ഭഗവാനെ നേരിട്ട് പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ ഭക്തരെ സേവിക്കുമ്പോൾ തന്റെ ഭക്തർ ഉചിതമാം വണ്ണം ആദരിക്കപ്പെടുന്നുവെന്ന് ദർശിക്കുന്ന ഭഗവാൻ അതീവ സന്തുഷ്ടനാകുന്നു. കാരണം അത്തരം സേവകർ സർവ്വതും ഭഗവത് സേവനത്തിനായി സമർപ്പിച്ചിരിക്കുന്നവരാണ്. ഭഗവത് സേവനത്തിനായി ഭൗതികമായ സർവ്വതും നഷ്ടപ്പെടുത്തിയിരിക്കുന്നവരാണ്. ആകയാൽ അവർ ഭഗവാനെ അത്യധികം പ്രിയപ്പെട്ടവരാകുന്നു. ഭഗവത്ഗീത 18:69. ഭഗവത് മഹാത്മ്യങ്ങൾ പ്രഭാഷണം നടത്താനായി സ്വജീവൻ പോലും അപകടത്തിലാക്കുന്ന ഭക്തനേക്കാൾ പ്രിയങ്കരനായി തനിക്ക് ആരുമില്ലെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുന്ന, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭക്തൻ, ആ ഭക്തൻ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടവരാണെന്ന് ഭഗവാൻ 18:69 ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു എന്നിവിടെ പറയുന്നു. അത്രയും പ്രിയങ്കരനാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഭക്തൻ, ഭഗവാന്റെ ശുദ്ധ ഭക്തൻ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ്. ഭഗവത് ഭക്തരെ സേവിക്കുന്നതിലൂടെ ക്രമേണ അവരുടെ ഗുണങ്ങൾ പ്രാപ്തമാവുകയും അങ്ങനെ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിന് ഒരാൾ യോഗ്യത നേടുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവത് മഹാത്മ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു ഭക്തന്റെ പ്രഥമ യോഗ്യത ഭഗവത് ശ്രവണത്തിനുള്ള വ്യഗ്രതയാകുന്നു. അപ്പോ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് എന്ത് സാധിക്കുന്നു? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ യോഗ്യത നേടുന്നു എന്നാണ് പറയുന്നത്, അല്ലെ? അത്രയും അതിനൊരു രുചി ഉണ്ടാകുന്നു. അതിനാൽ ഭഗവത് മഹാത്മ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു ഭക്തന്റെ പ്രഥമ യോഗ്യത, ഒരു ഭക്തന്റെ പ്രഥമമായ യോഗ്യത ഭഗവത് ശ്രവണത്തിനുള്ള വ്യഗ്രത. എനിക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുള്ള ആ ഒരു ആൻഷിയേറ്റി, അല്ലെ? ആ ഒരു ആസക്തി, ഭഗവാന്റെ കഥകൾ കേൾക്കാനുള്ള ഒരു ആസക്തി, അതാണ് ഒരു ഭക്തന്റെ പ്രഥമ യോഗ്യത എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. सर्वं श्री कृष्ण. हरे कृष्ण माताजी. कृष्ण माता जी.